ക്രിസ്മസ് ഓർമ്മകളിൽ നന്മയും കാഴ്ചകളിൽ പ്രകാശവും മനസ്സിൽ ശാന്തിയും നിറയ്ക്കുന്ന അതിമനോഹരമായ കാലം. മഞ്ഞിൻ്റെ കുളിരും നക്ഷത്രങ്ങളുടെ തിളക്കവും പുൽക്കൂടിൻ്റെ ലാളിത്യവും പാതിരാ കുർബാനയുടെ വിശുദ്ധിയും കേക്കിൻ്റെ സ്വാദും സാന്റാക്ലോസിൻ്റെ സമ്മാനങ്ങളും, അങ്ങനെ എത്രയെത്ര അതിമനോഹരങ്ങളായ ഓർമ്മകളാണ് ഓരോ ക്രിസ്മസും നമ്മളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സ്നേഹവും ത്യാഗവും കരുതലും പങ്കുവെക്കലും ഇതെല്ലാം നമ്മളിൽ എന്നും ഉണ്ടാകുവാനായിട്ട് നന്മ നിറഞ്ഞ ക്രിസ്മസ് ആശംസിച്ചു. കൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. മറിയമേ, നീ ഭയപ്പെടേണ്ട. ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിന്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാവുകയില്ല. ഇതെങ്ങനെ സംഭവിക്കും? പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ, നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യയെന്ന് പറഞ്ഞിരുന്ന അവൾക്ക് ഇത് 6-ാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ദാവീദിന്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ നീ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവൾ ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. എന്തെന്നാൽ അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. ലോകമെമ്പാടുമുള്ള എല്ലാവരുടെയും പേര് എഴുതി ചേർക്കണമെന്ന് ഒരു രാജകൽപ്പന പുറപ്പെടുവിച്ചിരിക്കുന്നു. അതനുസരിച്ച് നാം എല്ലാവരും നമ്മുടെ പട്ടണമായ ബേത്ലഹേമിൽ പോയി പേരെഴുതി ചേർക്കണം. പക്ഷേ ഈ അവസ്ഥയിൽ നാം എങ്ങനെ പോകും? എന്റെ ദൈവമേ, നിനക്ക് സ്തുതി. ഓ ബേത്ലഹേം, നിന്നെക്കുറിച്ചുള്ള പ്രവചനം പെട്ടെന്ന് പൂർത്തിയാവാൻ പോകുന്നു. അങ്ങനെയെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് പോകണം. എനിക്ക് വയ്യ ജോസഫ്, ഇനി ഒരടി നടക്കാൻ എനിക്ക് സാധിക്കില്ല. അമ്മേ, നീ ഇവിടെ ഇരിക്കൂ, ഞാനൊരു സ്ഥലം കണ്ടുപിടിക്കട്ടെ. നിനക്കെന്ത് വേണം? എന്നോട് ദയ കാണിക്കണമേ. ഞങ്ങൾക്ക് ഒരല്പം ഇടം തരണം. ഇല്ല ഇല്ല, അല്പം പോലും സ്ഥലമില്ല. ആളുകളെ കൊണ്ട് സത്രം നിറഞ്ഞു. നിങ്ങൾ വേറെ എവിടെയെങ്കിലും അന്വേഷിക്കൂ. ആരെയും അകത്തേക്ക് കയറ്റി വിടരുത്.
ദയവായി ഞങ്ങളെ പരിഗണിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. എന്റെ ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് വിശ്രമത്തിനായി ഒരിടം കിട്ടാതെ നിർവാഹമില്ല. ദയവായി അല്പം ഇടം തരണമേ. എനിക്ക് നിങ്ങളെ സഹായിക്കാൻ സാധിക്കുകയില്ല. പേരെഴുതിക്കാനായി വന്ന ജനങ്ങളെ കൊണ്ട് ബെത്ലഹേം നിറഞ്ഞിരിക്കുന്നു. എല്ലായിടത്തും തിരക്കാണ്. ഈ രാത്രിയിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും സ്ഥലം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്കിവിടെ ഒരു മുറിയും ലഭിക്കില്ല. മേരി, നിനക്കിപ്പോൾ എങ്ങനെയുണ്ട്? ഒരല്പം മുമ്പോട്ട് പോയി മറ്റേതെങ്കിലും സ്ഥലം അന്വേഷിക്കാൻ സാധിക്കുമോ? പൊതിയുന്ന മാമരം കോച്ചുന്ന മലനിര തിളങ്ങുന്ന ബെത്ലഹേമിൽ യൗസേപ്പും മേരിയും മുട്ടി വിളിക്കുന്നു, ഈ ലോകനാഥന്നിടം തരില്ലേ? ആകമേയിടമൊന്നുമില്ലെന്നറിഞ്ഞന്നു കാലിത്തൊഴുത്തൊന്നു അഭയമായി മുന്നിൽ പാരിന്റെ നാഥൻ പിറക്കും. ഈ പുൽക്കൂട് മണ്ണിന്റെ മക്കൾ കടങ്ങാത്തനുഗ്രഹം. പാരിന്റെ നാഥൻ പിറക്കും. ഈ പുൽക്കൂട് മണ്ണിന്റെ മക്കൾ കടങ്ങാത്തനുഗ്രഹം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. മഞ്ഞിൻ തുള്ളികൾ തഴുകിയുറങ്ങും ബേത്ലഹേമിൻ വഴികളിലൂടെ ഒരു പുൽക്കുടിൽ തേടി ദേവസുതനെ തേടി ഇടയന്മാരുമണഞ്ഞല്ലോ. അവർ കാലിത്തൊഴുത്തു കണ്ടു, അവർ സ്വർഗീയ ഗാനം കേട്ടു. അവർ കാലിത്തൊഴുത്തു കണ്ടു, അവർ സ്വർഗീയ ഗാനം കേട്ടു. മരിയാസുതനായി പുൽക്കൂട്ടിൽ മരുവും മിശിഹാനാഥനെ കണ്ടു. മരിയാസുതനായി പുൽക്കൂട്ടിൽ മരുവും മിശിഹാനാഥനെ കണ്ടു. ദൂരെ നിന്നും ദൂരെ ദൂരെ നിന്നും മരുഭൂവിൻ വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി 3 രാജാക്കന്മാരെത്തി. ഭയപ്പെടേണ്ട, ഞങ്ങൾ കിഴക്കവന്റെ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കാൻ വന്നിരിക്കുകയാണ്. സ്വർഗം തുറന്നു, സ്വപ്നം വീഴുന്നു, സ്വർഗീയ മഹിമകൾ വിരിഞ്ഞു. സ്വർഗം തുറന്നു, സ്വപ്നം വീഴുന്നു, സ്വർഗീയ മഹിമകൾ വിരിഞ്ഞു.
സംഗീത ധ്വനിയായി ലയമായി വിണ്ണിൽ മണ്ണിൽ സ്വർഗം തുറന്നു സ്വപ്നം വീടുന്നു സ്വർഗീയ മഹിമകൾ വിടുന്നു. ദയവായി ഞങ്ങളുടെ കാഴ്ചദ്രവ്യങ്ങൾ സ്വീകരിച്ചാലും. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. അത്യുന്നതങ്ങളിൽ ദൈവമഹത്വം ആർത്തുപാടിടുന്നു മോദമോടെ. അത്യുന്നതങ്ങളിൽ ദൈവമഹത്വം ആർത്തുപാടിടുന്നു മോദമോടെ. ഇന്നാത്മദേഹി ദേഹം സമക്ഷം സമർപ്പിച്ചിടുന്നു നിന്നിൽ നാഥാ കൃപകൾ ചൊരിയൂ. സ്വർഗം തുറന്നു സ്വപ്നം വീടുന്നു സ്വർഗീയ മഹിമകൾ വിടുന്നു. സ്വർഗം തുറന്നു സ്വപ്നം വീടുന്നു സ്വർഗീയ മഹിമകൾ വിടുന്നു. സ്വർഗീയനാഥൻ ഭൂജാതനായി സ്വർഗീയ ദൂതൻ താരാട്ടുപാടി സ്വരരാഗ സംഗീത ധ്വനിയായി ലയമായി വിണ്ണിൽ മണ്ണിൽ സ്വർഗം തുറന്നു സ്വപ്നം വീടുന്നു സ്വർഗീയ മഹിമകൾ വിടുന്നു. സ്വർഗീയ മഹിമകൾ വിടുന്നു. മുത്തേ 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 പൊന്നോമനെ, നിന്നെ കാണാൻ കൊതിച്ചൊരു നാളിൽ മഞ്ഞു പെയ്യുന്ന താഴ്വരയിൽ ഒരു ജീവന്റെ കളിയാട്ടമാ. മുത്തേ മുത്തേ ചക്കര മുത്തേ, മുത്തേ മുത്തേ ചക്കര മുത്തേ, മുത്തേ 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 പൊന്നോമനെ, നിന്നെ കാണാൻ കൊതിച്ചൊരു നാളിൽ മഞ്ഞു പെയ്യുന്ന താഴ്വരയിൽ ഒരു ജീവന്റെ ദൂരെ നിന്നും താരങ്ങൾ പാടി രാജാതിരാജാവിവൻ സ്നേഹത്തിൻ തൂലിക മണ്ണിൽ ചലിപ്പിച്ച ദൈവാദിദൈവമിവൻ. ദൂരെ നിന്നും താരങ്ങൾ പാടി രാജാതിരാജാവിവൻ സ്നേഹത്തിൻ തൂലിക മണ്ണിൽ ചലിപ്പിച്ച ദൈവാദിദൈവമിവൻ. മണ്ണിൽ സ്നേഹം എന്നും വാരിച്ചൊരിഞ്ഞിടും സ്വർഗീയ നായകൻ. മണ്ണിൽ സ്നേഹം എന്നും വാരിച്ചൊരിഞ്ഞിടും സ്വർഗീയ നായകൻ. മുത്തേ മുത്തേ ചക്കര മുത്തേ, മുത്തേ മുത്തേ ചക്കര മുത്തേ, മുത്തേ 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 പൊന്നോമനെ, നിന്നെ കാണാൻ കൊതിച്ചൊരു നാളിൽ മഞ്ഞു പെയ്യുന്ന താഴ്വരയിൽ ഒരു ജീവന്റെ കളിയാട്ടമാ. മഴയുന്നു മണ്ണിൽ മനോഹരെല്ലാം കരിവേറുന്നാഥനാ. കൈത്താളമോടെ വൈക്കോല് കൊണ്ടൊരു പുൽക്കൂട് പണിതിരുന്നു. മഴയുന്നു മണ്ണിൽ മനോഹരെല്ലാം കരിവേറുന്നാഥനാ. കൈത്താളമോടെ വൈക്കോല് കൊണ്ടൊരു പുൽക്കൂട് പണിതിരുന്നു. വർണ്ണം വേറും കൂട്ടിൽ വാഴുന്ന നിലവിന്റെ അധിപതി. വർണ്ണം വേറും